Hi friends, welcome back to my channel. ഇപ്പോൾ ഞാനിന്ന് നമ്മുടെ എയർ ഫ്രയർ ഒക്കെ ആയിട്ടാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പണ്ട് എക്സിബിഷൻസിനൊക്കെ എയർ ഫ്രയേഴ്സ് കാണുമ്പോൾ നമുക്ക് വാങ്ങിക്കാനൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ നോക്കിയെങ്കിൽ നമുക്ക് ഒരുപാട് റിവ്യൂസ് ഇതിനെക്കുറിച്ച് കാണാം. അതുപോലെ തന്നെ ഒരുപാട് ചാനൽസ് ഇത് എങ്ങനെ അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ നമുക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഞാനും ധൈര്യമായിട്ട് തന്നെ വാങ്ങിച്ചു. ഇത് ഒരു 6 months മുകളിലായിട്ടാണ് വാങ്ങിയിട്ട്. പക്ഷെ കുഴപ്പമില്ല, എനിക്ക് ചില കാര്യങ്ങൾ ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറയാം. അതിൽ നിന്ന് ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് ഞാൻ 100% സാറ്റിസ്ഫൈഡ്, നല്ല ടേസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രിഞ്ചോളൊന്നും കുഴപ്പമില്ല. പൊട്ടറ്റോ അതുപോലെ തന്നെ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ കാര്യത്തിൽ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് ഫ്രഞ്ച് ഫ്രൈസ് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടൊക്കെ ഇരിക്കും. പക്ഷേ നമ്മൾ വീട്ടിൽ നമ്മൾ പൊട്ടറ്റോ കട്ട് ചെയ്ത് ഉണ്ടാക്കുന്ന ഫ്രഞ്ച് ഫ്രൈസ് അത് ഫ്രൈ ചെയ്ത് അപ്പോൾ ക്രിസ്പിയായി കിട്ടും. പക്ഷെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അത് തണുക്കുന്നുണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലും ടിപ്സ് ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോ. അപ്പോൾ അതൊരു കാര്യം എനിക്കൊരു നെഗറ്റീവ് സൈഡ് തോന്നി. പിന്നെ ബാക്കിയെല്ലാം കുഴപ്പമില്ല കേട്ടോ. ചിക്കൻ്റെ കാര്യത്തിൽ കിടുവാണ്, അതുപോലെ ഫിഷും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് കാണിക്കാം കേട്ടോ. ഞാൻ ചിക്കനും ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഫ്രൈ ചെയ്തൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ചിക്കൻ എയർ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിൽ ഞാൻ ചേർത്തിരിക്കുന്നത് ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ചെറിയ നാരങ്ങയുടെ നീര് കംപ്ലീറ്റ് ആയിട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇനി വേണമെങ്കിൽ നമുക്ക് ടൊമാറ്റോ സോസ് വേണമെങ്കിൽ ചേർക്കാം. ഞാനത് ചേർത്തിട്ടില്ല. പക്ഷെ കുറച്ച് ചിക്കൻ ഞാൻ എടുത്തിട്ടുള്ളൂ. നമ്മുടെ എയർ ഫ്രയർ അത് ചെറിയതാണ്, അപ്പോൾ അതിൽ കുറച്ചും കൂടെ ചേർക്കാം കേട്ടോ നമുക്ക് വേണമെങ്കിൽ. ഞാൻ കുറച്ചെടുത്തിട്ട് ചെയ്യണുള്ളൂ. പിന്നെ ഞാനിതിൽ എയർ ഫ്രയറിൽ ശരിക്കും എന്താ പറയുക, ഓയിൽ ഐറ്റംസ് ഒന്നും ചേർക്കേണ്ട കാര്യമില്ല എന്നാണ്, മീൻസ് ഒരു ഹെൽത്തി ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് അത്. പക്ഷേ എന്നാലും കുറച്ചൊരു ടേസ്റ്റിന് ഒരു മയം കിട്ടണ്ടേ. അപ്പോൾ ആ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒലിവ് ഓയിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒലിവ് ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒലിവ് ഓയിലും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ്റെ പീസസൊക്കെ നമ്മുടെ എയർ ഫ്രയറിൻ്റെ പാനിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വളരെ കുറച്ച് ചിക്കൻ്റെ പീസസ് എടുത്തിട്ടുള്ളൂ. ഇതിൽ കുറച്ചും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് വെച്ച് കൊടുക്കാം അതിലേക്ക്. പിന്നെ ഇതിൽ ചിക്കൻ്റെ ഓപ്ഷൻ കാണിച്ചിട്ടുണ്ട്. അത് 200 ഡിഗ്രിയിൽ 12 to 18 minutes ആണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ചൂസ് ചെയ്യാനായിട്ട് കണ്ടോ ഈ ഒരു ബട്ടൺ കേട്ടോ. നമുക്കിത് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സെലക്ഷൻ ബട്ടണാണിത്. മീൻസ് ഈ ഒരു ഇതിൽ പ്രസ് ചെയ്താൽ മതി. ഇത് ഓൺ ഓഫ് സംഭവം. ഇനി അതൊന്നുമല്ല, നമുക്ക് സ്വന്തമായിട്ട് ടെമ്പറേച്ചറും ടൈമും ഇതിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇപ്പോൾ എന്തായാലും ഞാനൊരു ചിക്കൻ്റെ മോഡിൽ തന്നെ വെക്കാൻ പോവാണ്. സ്വിച്ച് ഓൺ ആക്കി ഞാൻ സെലക്ഷൻ ബട്ടൺ പ്രസ് ചെയ്യട്ടെ. ഇപ്പോൾ കാണിച്ചിരിക്കുന്നത് ഇതാണ്, കേക്കിൻ്റെ ആണ്. അപ്പോൾ ഞാനിത് മാറ്റുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സെലക്ട് ചെയ്തപ്പോൾ ചിക്കൻ്റെ 200 ഡിഗ്രിയിൽ 15 minutes. അപ്പോൾ ഞാനിതിന് ഓണാക്കുന്ന ബട്ടൺ പ്രസ് ചെയ്യണം. പ്രസ് ചെയ്യാനൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ടച്ച് ചെയ്യുമ്പോഴേക്കും ഇത് ഓണായി. ചെറിയൊരു ഫാൻ കറങ്ങുന്ന സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാം. നോക്കാം നമുക്ക് 15 minutes എന്നുള്ളത്. പിന്നെ ഒന്ന് ജസ്റ്റ് തിരിച്ചിട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ സംഭവം ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാനൊന്നുകൂടെ മറിച്ചിട്ടിട്ട് ഒരു ലേശം നേരം കൂടെ വെക്കും, നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട്. കണ്ട സംഭവം വെന്തു. കണ്ട വലിയ ഡ്രൈ ആയിട്ട്, അതായത് പറഞ്ഞാൽ ഇങ്ങനെ കട്ടി പിടിച്ചിട്ടൊന്നുമില്ല, ഒരുപോലെ വിറകുള്ളി പോലെ ഒന്നും ആയിട്ടില്ല. കണ്ടോ. അപ്പോൾ ഈ ഒരു 15 minutes 200 ഡിഗ്രിയിൽ ഓക്കെയാണ്, ഫ്രൈ ആവുന്നുണ്ട്. പക്ഷെ ഞാൻ എന്നാലും ഒന്ന് മറിച്ചിട്ടിട്ട് ഒരു 5 minutes കൂടെ, അല്ലെങ്കിൽ 5 വേണ്ട, അല്ലെങ്കിൽ നമുക്കൊരു 3 minutes കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. രണ്ട് സൈഡും വെന്തു. ഈ സൈഡ് വെന്തിട്ടുണ്ട്. ഇതൊക്കെ കറക്റ്റാണ് പാകം. പക്ഷെ ഞാൻ വെറുതെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ 200 ടെമ്പറേച്ചറും അതുപോലെ ടൈം ഒരു 2 minutes ആട്ടോ, 3 minutes വെച്ചില്ല. 2 minutes കാരണം അത് ഓൾറെഡി ആയി വെന്തു. ഞാനൊരു പീസ് എടുത്ത് കഴിച്ചു നോക്കി. പക്ഷേ വലിയ പീസുകൾ, മീൻസ് അത് അൺഈവനിലാണല്ലോ അത് കട്ട് ചെയ്തത്. അപ്പോൾ വലിയ പീസുകളുണ്ട്. അപ്പോൾ അതിന് മാത്രം ഒന്ന് ഒരു 2 minutes കൂടെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ എനിക്ക് ഇതിൻ്റെ ഒരു റിവ്യൂ ഞാൻ പറയുകയാണെങ്കിൽ, ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് കിടും.
അതായത് ഞാൻ ലേശം ഓയിൽ ചേർത്ത കാരണം ആ ഒരു ഓയിൽ അല്ലെങ്കിലും ഓയിലില്ലാതെ ഇത് ചെയ്യാം. പക്ഷെ ഓയിലിട്ട് ചെയ്യുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടും. ഇനി നമുക്ക് വഴുതനങ്ങയും കൂടി ഒന്ന് എയർ ഫ്രയറിൽ ചെയ്യാം കേട്ടോ. ഇത് കുഴപ്പമില്ല കേട്ടോ, ഒരു പ്രാവശ്യം ഞാൻ ചെയ്തിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ആയിട്ട് എനിക്ക് കിട്ടാറ്. ഇതിൽ നമ്മുടെ ബ്രിഞ്ചോൾ ഒരു ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും പിന്നെ കുറച്ച് ഒലിവ് ഓയിലും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഇപ്പം തന്നെ മിക്സ് ചെയ്ത് വെച്ചുള്ളൂ. മിക്സ് ചെയ്ത ഉടനെ ഞാനിത് എയർ ഫ്രൈ ചെയ്യാൻ പോകട്ടെ. ഒലിവ് ഓയിൽ ചേർക്കണമെന്നൊന്നുമില്ല, പക്ഷെ ഞാനത് ഇച്ചിരി ഓയിൽ ഉണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലേ, അപ്പം അതുകൊണ്ട് ഓയിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ ഓപ്ഷൻസിൽ ഇല്ല കേട്ടോ ബ്രിഞ്ചാൾ വെക്കാനുള്ളത്. അപ്പം ഞാൻ തന്നെ ഒരു ടെമ്പറേച്ചർ, അതായത് ഒരു 180 ഡിഗ്രിയിൽ ഒരു 15 മിനിറ്റ്സ് വെച്ച് നോക്കുകയാണ്. 15 മിനിറ്റ്സ് ചിലപ്പോൾ വേണ്ടി വരില്ല, നോക്കാം. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് 15 മിനിറ്റ്സ് വേണ്ടി വന്നില്ല, 10 മിനിറ്റ്സ് കൊണ്ട് തന്നെ ആയിട്ടുണ്ട്. ഇത് നോക്കൂ, കണ്ടോ, സംഭവം റെഡിയാണ്. വലിയ ക്രിസ്പി ഒന്നുമില്ല, നമ്മൾ സാധാരണ എണ്ണയിൽ വറുത്തെടുക്കില്ലേ വഴുതനങ്ങ, അതുപോലെ എനിക്ക് തോന്നുന്നു അതിനേക്കാളും കുറച്ചുകൂടെ ടേസ്റ്റി കേട്ടോ. അധികം നമ്മൾ എണ്ണ യൂസ് ചെയ്തിട്ടില്ല, ഹെൽത്തിയുമാണ്. അപ്പോൾ ഇത് കുഴപ്പമില്ല. പിന്നെ മുളകിൻ്റെ കുത്ത അങ്ങനെയൊന്നുമില്ല, നന്നായി തന്നെ ബ്രിഞ്ചോൾ നന്നായി തന്നെയാണ് നമുക്ക് കിട്ടാറ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും പാക്കറ്റിലുള്ള ഫ്രഞ്ച് ഫ്രൈസും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് നമ്മുടെ എയർ ഫ്രയറിൽ എങ്ങനെ കിട്ടുന്നുള്ളത്. അതായത് ക്രിസ്പി ആയതിനു ശേഷം കുറച്ച് നേരം കഴിയുമ്പോൾ തണുക്കും എന്നുള്ളത് നമുക്കൊന്ന് അറിയണ്ടേ. നമ്മൾ സാധാരണ കട്ട് ചെയ്ത് ഉണ്ടാക്കുന്നത്, വീട്ടിലുണ്ടാക്കുന്നത് തണുത്ത് പോകുന്നുണ്ട് കേട്ടോ. എടുത്ത ഉടനെ നല്ല ക്രിസ്പിയാണ്, അപ്പോൾ തന്നെ കഴിക്കുകയാണെങ്കിൽ ഓക്കെ. പക്ഷേ ലേശം നേരം കഴിയുമ്പോഴേക്കും തണുക്കും. പക്ഷേ ഇത് നോക്കാം നമുക്ക്. അപ്പോൾ അതൊരു 200 ഗ്രാമിൻ്റെ പാക്കറ്റായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഫുള്ള് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഒലിവ് ഓയിൽ സ്പ്രെഡ് ചെയ്യണമെന്നൊന്നുമില്ല, പക്ഷേ എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ ലേശം ഒലിവ് ഓയിലും കൂടെ, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടില്ല ഓയിലിന്. അപ്പോൾ അതും കൂടെ ഒന്ന് ബ്രഷ് ചെയ്തു. ഇനി നമുക്കിത് ഫ്രയറിൻ്റെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്വിച്ച് ഓൺ ആക്കി. ഇനി നോക്കൂ, ഇതിൽ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ആ ഒരു ഇത് 200 ഡിഗ്രിയിൽ 15 to 20 മിനിറ്റ്സ് ആണ് നമ്മുടെ ഇതിൽ കിടക്കുന്നത്. അപ്പം ഞാൻ ആ ഒരു ചോയ്സ് ഉണ്ടോ, ഈ ബട്ടൺ പ്രസ് ചെയ്തു. ഓക്കെ, ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഒരു പിക്ചർ വന്നിട്ടുണ്ട്. 215 മിനിറ്റ്സ് ആണ്. പിന്നെ നമുക്കത് സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്തു. അപ്പോൾ 15 മിനിറ്റ്സ് ആയപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. ചൂടുണ്ട്, അത്യാവശ്യം ക്രിസ്പിയൊക്കെ തന്നെയാണ്. അത്യാവശ്യം ക്രിസ്പി തന്നെയാണ്. ഇനി കുറച്ചുകൂടി ടൈം കഴിഞ്ഞിട്ട് ഞാൻ നോക്കട്ടെ ക്രിസ്പിനെസ് പോകുന്നുണ്ടോ എന്നുള്ളത്, എന്നിട്ട് പറയാം. ഇത് പാക്കറ്റിലെ ഫ്രൈ ചെയ്തതാണ്. ഇത് ഓക്കെ, കുറേ നേരം ഞാൻ വെച്ചിരുന്നു, എന്നിട്ടും ക്രിസ്പി ആയിട്ട് തന്നെയായിട്ട് ഇരിക്കണം. നമുക്ക് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഒക്കെ ഉണ്ട്, ഒരു ക്രിസ്പിനെസ് ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ വീട്ടിലെ പൊട്ടറ്റോ ഞാൻ പറഞ്ഞില്ല കട്ട് ചെയ്തുണ്ടാക്കുന്നത് ഒട്ടും ക്രിസ്പി ആയിട്ട് ഇരിക്കില്ല. അത് ആ എടുക്കുമ്പോൾ ഉള്ള ക്രിസ്പിനെസ്സിനുള്ള ഒരു 2 മിനിറ്റ്സിനുള്ളിൽ തന്നെ തണുക്കാറുണ്ട്. അപ്പം എന്തായാലും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് എ ലോട്ട് ഫോർ സപ്പോർട്ടിങ് മീ. സോ താങ്ക് യു, ബൈ ബൈ, സീ യു ഇൻ ദ നെക്സ്റ്റ് വീഡിയോ.